ഹരിം പരമാനന്ദമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്ദം ച കല്യാണം മലാനന്ദമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്ദഗുരും. എന്നാൽ വൈദ്യശാസ്ത്ര രംഗത്ത് പണ്ടൊരു കൽപ്പനയുണ്ട്, കഫ പ്രവൃദ്ധങ്ങളായ മൊത്തത്തിൽ പറയുമ്പോൾ ശൈശവ ഉൽപോഷിതങ്ങളായ ഔഷധങ്ങളാണ് സസ്യ ഔഷധങ്ങളെന്ന്. മനുഷ്യനെ കോശനിർമ്മാണത്തിന് സഹായിക്കുന്നവയാണ് സസ്യ ഔഷധങ്ങളെന്ന് ഒരു കണക്ക് പ്രാചീനനുണ്ട്. ഇത് വളരെ പ്രാചീനമായൊരു ചിന്തയാണ്. ഔഷധമായി കഴിക്കുമ്പോൾ നമ്മുടെ കോശങ്ങളെ ലാളിത്യത്തിലേക്ക് കൊണ്ടുവരുവാനും ഇളതാക്കുവാനും ഇളതാക്കി പരിണമിപ്പിക്കുവാനും സസ്യ ഔഷധങ്ങൾക്ക് കഴിയുന്നു എന്നൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പം നമ്മുടെ ശരീരം പ്രത്യേക കാലാവസ്ഥയിൽ പ്രത്യേക പക്കത്തിൽ വെളുത്ത പക്കം കറുത്ത പക്കം വരുമ്പോൾ ജീവികളുടെയും സസ്യങ്ങളുടെയും ശരീരം ഇളതാകുക എന്നൊരു പ്രക്രിയയുണ്ട്. ഇപ്പം ഞണ്ടിനെയും മറ്റും പിടിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, അത് ഇളമ്പക്കം, ഇളമ്പക്ക എന്നൊരു പേര് തന്നെ കക്കയ്ക്കുണ്ട്. കക്കയിലും മറ്റും ഇറച്ചി ഉണ്ടാകുന്നത് ആ കാലത്ത് മാത്രമാണ്, അല്ലെങ്കിൽ അതിന് തോട് മാത്രമേ ഉണ്ടാവൂ. അതുപോലെ മരം മുറിക്കുന്നതിന് പണ്ടുള്ളവർക്ക് അങ്ങനെ ഒരു അറിവുണ്ട്, ഇന്ന് ഏതെങ്കിലും മരം കിട്ടിയാൽ ഏത് കാലത്തും മറിക്കും, കാരണം തൊഴിലാളിയെ കിട്ടണം, അപ്പോൾ അത് കുത്തിപ്പോവുകയും ചെയ്യും. തേക്കിൻ്റെ കാതലായാൽ പോലും കുത്തുവീഴും. ഇതിന് കാരണം അത് ഇളതാകുന്നതുകൊണ്ടാണ്. അപ്പം ശരീരവും ഇതുപോലെ ഇളതാകുന്ന ഒരു കാലമുണ്ടാവും. ശരീരത്തെ ഇളതാക്കി അതിൻ്റെ കോശങ്ങൾക്ക് ഇളംപ്രായം വരുത്തി ഇളം പ്രായത്തിൽ ചികിത്സിച്ച് പരിണമിപ്പിക്കുവാൻ പര്യാപ്തങ്ങളായ ഔഷധങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ശൈശവ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി പരിണമിപ്പിക്കുന്നു എന്ന് പേരുള്ളത് സസ്യ ഔഷധങ്ങളെയാണ്. സസ്യ ഔഷധങ്ങൾ കഴിഞ്ഞാൽ കൗമാര അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ജാന്തവ ഔഷധങ്ങളെ പറ്റിയുള്ള കൽപ്പന. ഇതൊക്കെ പഠിച്ചു നോക്കേണ്ടതാണ്. പ്രത്യേകം പ്രത്യേകം പഴമക്കാർ പഠിച്ചിട്ട് പറഞ്ഞതാണോ, സൈദ്ധാന്തികമായി അവർ ഇങ്ങനെ പറയുകയും എഴുതി വയ്ക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു പോന്നിട്ടുണ്ട്. പാരമ്പര്യമാണ് അവർ പറഞ്ഞു പോന്നിട്ടുണ്ട്. മാംസൌഷധങ്ങൾ കഴിക്കുമ്പോൾ മനുഷ്യനിലെ മാരശക്തി, മാരൻ കാമദേവൻ, കാമവിഷയകങ്ങളായ അംശങ്ങൾ ഉത്തേജിതങ്ങളാകുന്നു എന്നവർ വിശ്വസിച്ചു പോന്നിട്ടുണ്ട്. തൽക്കാലം അതൊക്കെ വിശ്വാസമായി എടുത്താൽ മതി, കഴിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുകയും ചെയ്യാം. ഇപ്പോൾ ജാന്തവങ്ങളായ ഔഷധങ്ങൾക്ക് സസ്യ ഔഷധങ്ങളുടെ ഫലത്തേക്കാൾ ക്ഷിപ്രഫലം തരുന്നവയായും കാമനാശക്തിയെ പോഷിപ്പിക്കുന്നതായും ആയുർദൈർഘ്യത്തെ കുറയ്ക്കുന്നതായും കണക്കുകൾ അവർക്കുണ്ട്. അതുകൊണ്ട് ഔഷധ കൽപ്പനയിൽ ജാന്തവ ഔഷധങ്ങൾ കൊടുത്ത് ക്ഷിപ്രം രോഗത്തിൽ നിന്ന് മുക്തമാക്കിയാൽ തന്നെ സസ്യ ഔഷധങ്ങൾ കൊണ്ട് ഉറപ്പിച്ച് കലനാവൈചിത്യം വരുത്തി നീങ്ങണമെന്നും അവർ പറയാറുണ്ട്. ഈ രണ്ട് ഔഷധങ്ങൾ കഴിഞ്ഞാൽ സസ്യശരീരത്തിലെ ലോഹങ്ങളും ധാതുക്കളും ലവണങ്ങളും
സസ്യശരീരത്തെക്കാൾ പരിണമിച്ച ജന്തുശരീരത്തിലെ സസ്യങ്ങളും ജന്തുശരീരത്തിലെ ലവണങ്ങളും ലോഹങ്ങളും എല്ലാം അതിനേക്കാൾ സൂക്ഷ്മമായി അവ വർത്തിക്കുന്നത് സസ്യവും ജന്തുവും മരിച്ച് സസ്യങ്ങളുടെ ഇലകൾ പൊഴിഞ്ഞു വീണ് സസ്യങ്ങളുടെ തടി വേര് മുതലായവ ദ്രവിച്ചു ചേർന്ന് ജന്തുക്കൾ പലതും ചത്തൊടുങ്ങി അവയിലടങ്ങിയ ലോഹാംശങ്ങളും അവയിലടങ്ങിയ ധാതുലവണങ്ങളും അനേകവിധ പ്രാകൃതിക പരിണാമങ്ങൾക്ക് വിധേയമായി പാകപ്രക്രിയകൾക്ക് വിധേയമായി മഴ വെയിൽ ഇടി മിന്നൽ മുതലായ രാസപരിണാമങ്ങൾ അവയിൽ സംഭവിച്ചു ആ പരിണാമങ്ങളിലൂടെ കടന്ന് മണ്ണിനടിയിൽ മറ്റൊരു തരം ജീവസായി പരിണമിക്കുമ്പോൾ മണ്ണിൻ്റെ പല രൂപങ്ങളായോ ശിലകളായോ ശിലകളുടെ പല ഘട്ടങ്ങളായോ ലോഹങ്ങളോ കാർബണിക സംയുക്തങ്ങളോ ഒക്കെയായി പരിണമിക്കുമ്പോൾ അവയെ ഔഷധമായി എടുക്കുക അവ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ മൂന്നാമത്തെ ഘട്ടമായ യൗവനയുക്തമാണ് യൗവനത്തിൽ കോശത്തിൻ്റെ ഉണ്ടാകലും തകരലും സമമാണ് അതിന് പര്യാപ്തമാകുന്ന വിധം ക്ഷിപ്രപ്രയോഗ ചതുരങ്ങളായ ലോഹങ്ങളെ ഇരുമ്പ് സ്വർണം വെള്ളി മുതലായവയൊക്കെ ഈയം വെളുത്തീയം കറുത്തീയം ഇവയൊക്കെ ഔഷധങ്ങളാണ് വളരെ പ്രാചീന കാലം മുതൽ ഉപയോഗിച്ചു വരുന്നവയുമാണ് അപകടങ്ങൾ അവയ്ക്കൊക്കെ ഉണ്ട് അവയ്ക്കൊക്കെ പ്രയോജനവുമുണ്ട് അവയെ ശോധന ചെയ്ത് ശരീരകോശങ്ങളുടെ പാകത്തിലെത്തിക്കണം ബയോകെമിക്കലായി ശരീരത്തിൻ്റെ തലത്തിലേക്ക് പരിണമിപ്പിക്കുവാൻ പറ്റിയ മൃതീകരണ വിദ്യകളും ഭസ്മീകരിക്കലും എല്ലാം കൃത്യമായി ചെയ്തു കഴിഞ്ഞാണ് അവയുടെ തലങ്ങളെ കൊണ്ടുപോകേണ്ടത് ഇങ്ങനെയെല്ലാം കൃത്യതയോടുകൂടി കൊണ്ടുപോയി ഉപയോഗിച്ചാൽ തന്നെ അവ 10 വയസ്സുകാരനിൽ ഉപയോഗിക്കുമ്പോൾ കോശങ്ങൾക്ക് യൗവനയുക്തത നൽകുന്നത് ആയുർദൈർഘ്യത്തെ കൂടി ബാധിക്കുമെന്ന് മറക്കാതിരിക്കുകയും വേണം അതുകൊണ്ട് അവയെ യൗവനയുക്ത ഔഷധങ്ങളുടെ പട്ടികയിലാണ് പെടുത്തുക വീണ്ടും അതിനേക്കാൾ സൂക്ഷ്മമായി ഭൂമിയെ ഔഷധങ്ങളായ ചെടികളൊക്കെ ഭൂമി എന്ന ജീവസിൻ്റെ മാനവ ശരീരം പോലുള്ള ശരീരത്തിൻ്റെ രോമങ്ങളായും പർവ്വതങ്ങളെ എല്ലുകളായും നദികളെ ധമനികളായും ഒക്കെ സങ്കല്പിക്കുമ്പോൾ ഉള്ളിലുള്ള പെട്രോൾ പോലുള്ള പദാർത്ഥങ്ങളെ കൃതക പദാർത്ഥങ്ങളെ മജ്ജയായാണ് പ്രാചീനർ കണക്കാക്കുന്നത് അവ അന്വേഷിച്ചു പോകരുതെന്നും അവയെ എടുത്തുപയോഗിക്കുമ്പോൾ അവ വാർദ്ധക്യത്തിന് കാരണമായി തീരുമെന്നും കോശപരിണാമം പെട്ടെന്നുണ്ടാകുമെന്നും ഒക്കെ അവർ വിശ്വസിച്ചിരുന്നു വാർദ്ധക്യ തലമാണ് അവയ്ക്കുള്ളത് സിന്തറ്റിക്സ് ഉപയോഗിച്ചുള്ള ഔഷധങ്ങൾ ഇന്ന് വളരെ കൂടുതലാണ് ഇന്ന് നാം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ നാം അടിക്കുന്ന വണ്ടികളുടെ മണ്ണെണ്ണയും പെട്രോളും ഒക്കെ കത്തിച്ചു വരുന്ന പുക അതുപോലെ തന്നെ നാം വീടുകളിൽ ഉപയോഗിക്കുന്ന എണ്ണമറ്റ
അണുനാശകങ്ങൾ, പല സ്പ്രേയിൽ നിന്നും പുറത്തേക്ക് വരുന്ന സുഗന്ധങ്ങൾ, ഇവയൊക്കെ ശ്വസിച്ചും ഇവയ്ക്കനുഗുണമായി ശരീരത്തിൽ അവയൊക്കെ തേച്ചു പിടിപ്പിച്ചും സോപ്പുകൾ മുതലായവയിലൊക്കെ പെട്ടിരിക്കുന്നത് ഇത്തരം കൃതക പദാർത്ഥങ്ങളാണ്, സിന്തറ്റിക്സ്. നാം സാമ്പാർ വയ്ക്കുമ്പോൾ ഒഴിക്കുന്ന മുളകിൻ്റെ സത്ത് പലപ്പോഴും മുളകിൽ നിന്നെടുത്തതാകണമെന്നില്ല, സിന്തറ്റിക് എസൻസ് ആവാം. വാനിലയുടെയും ഓറഞ്ചിൻ്റെയും നാം കഴിക്കുന്ന മുട്ടായികളുടെയും ഐസ്ക്രീമുകളുടെയും ഇന്ന് സ്ത്രീകൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന എണ്ണമറ്റ ഗർഭനിരോധന ഗുളികകളായവയുടെയും അതെല്ലാം സിന്തറ്റിക് ഹോർമോണുകൾ കലർന്നവയാണ്. ആർത്തവ ശേഷി കുറയുമ്പോഴും അത് കൂട്ടാൻ വേണ്ടിയും കുറയ്ക്കാൻ വേണ്ടിയും ഒക്കെ നൽകുന്നത് ഇന്ന് സിന്തറ്റിക് ഹോർമോണുകളാണ്. ഏതെങ്കിലും ഒരു ചെടി ആദിവാസികളിൽ നിന്നോ മറ്റോ ഫലപ്രദമാണ് എന്ന് കേട്ടറിഞ്ഞ ഒരു സായിപ്പോ മദാമ്മയോ ഇന്ത്യയിലെ ആദിവാസികളുടെ താവളങ്ങളിലെത്തി ആ ചെടി കൊണ്ടുപോയി അതിൻ്റെ ആക്റ്റീവ് പ്രിൻസിപ്പിൾ, അതിൻ്റെ ആറ്റമിക് ഘടനയിലേക്ക് കടന്നു ചെന്ന് അതിൻ്റെ മോളിക്യൂളുകൾ വേർതിരിച്ചെടുത്ത് ആറ്റമിക് ഘടനയിലേക്ക് ചെന്ന് അതിൻ്റെ ആക്റ്റീവ് പ്രിൻസിപ്പിൾ വേർതിരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ചെടി ആവശ്യമില്ല. ഓർഗാനിക് കെമിസ്ട്രിയുടെ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ നാളിയിൽ സിന്തറ്റിക്കിനെ വെച്ചുകൊണ്ട്, പെട്രോളിയം ഉൽപ്പന്നങ്ങളെ വെച്ചുകൊണ്ട് അതിന് സമാനമായ ഘടനാ വൈചിത്രമുള്ള വസ്തുക്കൾ ഇന്ന് കുടിക്കുന്ന പാല് വരെ, പശുവിൻ പാല് വരെ സിന്തറ്റിക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവയെ ഔഷധത്തിനായി ഉപയോഗിക്കുമ്പോൾ കോശവിഭജന പ്രക്രിയയിൽ എൻ സെല്ലുകളും അതുപോലെ തന്നെ ജം സെല്ലുകളുമായി രൂപാന്തരപ്പെടുന്നിടത്ത് മാതൃകോശങ്ങൾ, സ്റ്റെം സെൽസ്, ആ സ്റ്റെം സെല്ലുകൾ രൂപാന്തരപ്പെടുന്നിടത്ത് ഉണ്ടാകുന്ന പരിണാമങ്ങളും അതേ സമയത്ത് കൃത്യതയോടുകൂടി സൈറ്റോളജിയിൽ ഇൻവൈവോയിലും ഇൻവിട്രോയിലും നാം പഠനം നടത്തുന്നുവെങ്കിൽ ഇന്ന് രോഗചികിത്സയുടെയും അതുപോലെ തന്നെ പരിഷ്കൃത ജീവിതത്തിൻ്റെയും മാതൃകകൾ അത്രയും കോശങ്ങളെ വാർദ്ധക്യത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രക്രിയ തന്നെയായി മാറിയിട്ടുണ്ട്. ഇവിടെയാണ് എല്ലാ പരീക്ഷണവും കഴിഞ്ഞ് കോശവാർദ്ധക്യത്തിൻ്റെ ലക്ഷണമായ ക്യാൻസറിനെ രോഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവയെ നമുക്കായി തന്ന സിന്തറ്റിക്കുകളുടെ, കൃതക പദാർത്ഥങ്ങളുടെ അമിതോപഭോഗവും അതിൻ്റെ ഫലമായി ഉണ്ടായ പരിണാമങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളും അതേ പദാർത്ഥങ്ങൾ കൊണ്ട് തന്നെ ചികിത്സിച്ച് മൃത്യുവിലേക്ക് കൊണ്ടുപോകുവാൻ ത്വരിതപ്പെട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളും ഇനിയും അല്ലാത്ത രോഗങ്ങളിൽ കൂടി അത്തരം ഔഷധങ്ങൾ ഉപയോഗിച്ച് പരീക്ഷിച്ച് മൃത്യുവിലേക്ക് കൊണ്ടുപോകുവാനുള്ള കച്ചവട സംഘങ്ങളുടെ ഹീനശ്രമങ്ങളും കൊണ്ട് വികൃതമായൊരു കാലഘട്ടത്തിൽ ജനജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ അന്വേഷിക്കുന്ന ഒരാശ്രയം പ്രാചീനതയിലുണ്ടെങ്കിൽ അത് പരിശോധിക്കുകയും അത് പുനരീക്ഷണം ചെയ്ത് അവയെ ആവുന്ന വിധം പ്രയോഗിച്ചു നോക്കുകയും ചെയ്യുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സംഘാടകർ ഉദ്ദേശിച്ച ദൗത്യമെന്ന് കരുതുന്നു. അതാണ് കരണീയവും. വൈദ്യശാസ്ത്രം ഇന്ന് ഇത്തരമൊരു ദുരന്ത ദുശങ്കയിൽ നിലകൊള്ളുകയാണ്. ആ ദുരന്ത ദുശങ്കയെ തരണം ചെയ്യുവാൻ ജനങ്ങൾ വിഷമിക്കുന്നതുകൂടിയാണ് ഈ കാലഘട്ടം. അതുകൊണ്ടാണ് പറഞ്ഞത്, ആദ്യം നമുക്ക് വേണ്ടത് പരിസ്ഥിതി ശൗചമാണ്. പരിസ്ഥിതി ശൗചത്തിൽ ഒന്നാമത് നാം ദുഷിപ്പിക്കരുതാത്തത് നമ്മുടെയും സമസ്ത ജീവജാലങ്ങളുടെയും
ജീവനമായ പ്രാണനായ വായുവിനെയാണ്. ഒരു എലിയെ അത് നാഴി നെല്ല് തിന്നു എന്നോർത്ത് കൊല്ലാനൊരുങ്ങാതെ അതിനെക്കൂടെ മിത്രമാക്കിയാൽ അത് നമുക്കെതിരായി യുദ്ധം ചെയ്യില്ല. പഴയകാലത്ത് എലിമൊള്ളിയ വെള്ളവും എലി ചത്തുചീഞ്ഞ വെള്ളവും ഒക്കെ മനുഷ്യൻ കുടിച്ചിട്ടുണ്ട്. വ്യാധിക്ഷമത്വ ബലവും വ്യാധി പ്രതിബന്ധകത്വ ബലവും അവനുണ്ടായിരുന്നു. ഇന്ന് എലിയൊന്ന് മൂത്രമൊഴിക്കുന്നത് പേടിച്ചാണ് ലക്ഷങ്ങൾ ഇന്ന് ചെലവാക്കുന്നത്. ചെലവാക്കി കഴിഞ്ഞിട്ടും എലിയെ കുറ്റം പറഞ്ഞ് ഇപ്പുറത്ത് രോഗങ്ങളാകുക. അതുകൊണ്ട് ജീവജാലങ്ങളോട് എല്ലാം സമത പുലർത്തി എല്ലാത്തിനെയും ചേർത്തു വെച്ച് കൊണ്ടുപോകാൻ ബാധ്യസ്ഥനാണ് മനുഷ്യൻ. അതുകൊണ്ട് അവൻ പ്രാണന് കാരണമായ വായുവിനെ അല്പം പോലും ദുഷിപ്പിക്കരുത്, സ്വാസ്ഥ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ. രണ്ട് ജലമാണ്. കുടുംബങ്ങളിലൊക്കെ ജീവിക്കുമ്പോൾ തള്ളമാര് പറഞ്ഞു കൊടുത്തിരുന്നു, കുളിക്കാൻ പോകുമ്പോൾ കുട്ടിയോട് പറയും കരയ്ക്ക് മൂത്രമൊഴിച്ചിട്ട് ഇറങ്ങി കുളിക്കാൻ പറയും. ഒരു വലിയ നദി എത്ര ലിറ്ററാണ് ഒരു സെക്കൻഡിൽ കടന്നു പോകുന്നത്? നല്ല ഒഴുക്ക്. അതിനകത്തൊരു കുട്ടിയുടെ മൂത്രം വീണ് കഴിഞ്ഞാൽ എന്ത് അപകടം ഉണ്ടാകാന്? വിദ്യാഭ്യാസമില്ലാത്ത ഒരമ്മ കുഞ്ഞതിൽ മൂത്രം ഒഴിക്കാൻ സമ്മതിച്ചിരുന്നില്ല. മാത്രവുമല്ല പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു, വെള്ളത്തിൽ മുള്ളിയാൽ തള്ളയ്ക്ക് ദോഷമാണ്. തള്ള എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവനകാരണമായിരിക്കുന്ന കോശങ്ങൾ, നിൻ്റെ അമ്മ നിൻ്റെ കോശങ്ങളാണ്. ഈ വെള്ളം തന്നെ നീയും നിൻ്റെ വർഗവും കുടിക്കുമ്പോൾ നിൻ്റെ ജലസ്ഥാനമായ മൂത്രം ആശയം അതിന് സമാനമായ പ്രകൃതിയുടെ മൂത്രാശയമായ ജലസ്ഥാനത്തെ ദുഷിപ്പിക്കുന്നതിലൂടെ നീ മാരകമായ രോഗത്തിലേക്ക് പോവുകയാണ്. പാനയോഗ്യമായ ജലം പരിശുദ്ധമായി വെക്കേണ്ടത് ആരോഗ്യം കാംക്ഷിക്കുന്ന വൈയക്തികാരോഗ്യവും സാമൂഹികാരോഗ്യവും സാമാജിക ആരോഗ്യവും കരുതുന്നവൻ അത്യന്താപേക്ഷിതമായി സൂക്ഷിക്കേണ്ടതാണെന്ന് പഠിച്ചെടുത്ത് ഇന്ന് എത്ര വിദ്യാഭ്യാസമുള്ളവർ, എത്ര സാമൂഹ്യ പ്രവർത്തകർ പുറത്ത് പ്രസംഗിച്ചു കഴിഞ്ഞാലും താന്താങ്ങളിടുന്ന മാലിന്യങ്ങളുടെ പട്ടിക നമ്മുടെ ബുദ്ധിജീവികളുടെയും നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരുടെയും സാംസ്കാരിക നായകന്മാരുടെയും സമരചതുരന്മാരുടെയും സ്ഥലങ്ങളിൽ ഒരു ക്യാമറ വെച്ച് അവർ ഓരോ ദിവസവും ഇപ്പുറത്ത് പ്രസംഗിച്ചിട്ട് ഞാനിത് പറഞ്ഞിട്ട് പോയിഞ്ഞ് തുറന്ന ഒരു ജീവിതത്തിൽ ഞാൻ പോകുന്ന വഴിയിലും ഞാൻ ചെയ്തു കൂട്ടുന്ന സ്ഥലങ്ങളിലും ജലത്തെ ദുഷിപ്പിക്കുവാൻ ഞാൻ എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്നൊരു ക്യാമറ വെച്ച് നോക്കാൻ അനുമതി തരുമെങ്കിൽ അവർ ശുദ്ധരായിത്തീർന്നാൽ തന്നെ വലിയ മാറ്റമുണ്ട്. അപ്പോൾ ജലം, പാനയോഗ്യമായ ജലത്തെ നിലനിർത്താൻ കേരളം ഇത് ഏറ്റവും നിലനിർത്തിയ സംസ്ഥാനമായിരുന്നു. വ്യാവസായിക പുരോഗതിയുടെ പേര് പറഞ്ഞ് ഒട്ടേറെ ഇതിനെ ദുഷിപ്പിച്ചു. വൈയക്തികതയിൽ ധനലാഭം നോക്കി ഒട്ടേറെ ദുഷിപ്പിച്ചു. അതുപോലെ തന്നെ പരിസ്ഥിതി ശൗചത്തിൽ പ്രധാനമാണ് മലിന വസ്തുക്കളുടെ നിർമാർജനം. ഒട്ടേറെ മലിന വസ്തുക്കൾ പഴയ കാലത്ത് മനുഷ്യർ ഒരേക്കർ രണ്ടേക്കർ സ്ഥലം വരുന്നതിൻ്റെ നടുക്ക് ഒരു വീട്ടിൽ ഒന്നിച്ച് താമസിച്ചിരുന്നത് കൊണ്ട് മലമൂത്ര വിസർജനത്തിനെല്ലാം ഇഷ്ടം പോലെ സ്ഥലമുണ്ടായിരുന്നു. അത് വെയിൽ കൊണ്ടൊക്കെ ഉണങ്ങിപ്പോകുമായിരുന്നു. ഇന്നത്തെ പോലുള്ള ക്ലോസറ്റുകളില്ല. ഇന്നൊരു വീട്ടിൽ ഉള്ള ക്ലോസറ്റുകൾ, ഒരു ആശുപത്രിയിലെ ക്ലോസറ്റുകൾ, സാമൂഹിക തലങ്ങളിലെ ക്ലോസറ്റുകളെല്ലാം വഴി വരുന്ന മാലിന്യങ്ങൾ, സെപ്റ്റിക് ടാങ്കുകൾ വേണ്ടത്ര ശാസ്ത്രീയമായി ആണോ ഉണ്ടാക്കുന്നതെന്ന് പലപ്പോഴും നിശ്ചയിച്ചുറയ്ക്കാറില്ല. എഞ്ചിനീയറും ഉണ്ടാക്കലുമായി വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല. കോൺട്രാക്ടർക്ക് എഞ്ചിനീയറുടെ വാക്കുകൾ അയാൾക്കിത് ഉണ്ടാക്കാൻ അറിയാത്തിടത്തോളം അബദ്ധ ജഡിലങ്ങളാണ്.
കോൺട്രാക്ടർ പണിക്കാരനെ ഏൽപ്പിച്ചാൽ പണിയെടുക്കുന്നത് തങ്ങളും കാശ് വാങ്ങിക്കുന്നത് അവരുമായതുകൊണ്ട് പ്രതിബദ്ധത കുറയുകയാൽ അവരോടുള്ള ക്രോധാദികളെല്ലാം ഇതിൻ്റെ നിർമ്മാണത്തിൽ വരുത്തിവെക്കും. ഇവ പരിശോധിക്കാനുള്ള ഉദ്യോഗസ്ഥ മേഖലകൾ ജലം മലിനമാകുന്നതിനേക്കാൾ മലിനമായ മനസ്സുകളായതുകൊണ്ട് കൈക്കൂലി കൊണ്ട് മലിനമായി ഇവയെ കൂടുതൽ മലിനമാക്കും. ഈ അവസ്ഥകളൊക്കെ നമ്മുടെ പരിസ്ഥിതി ശൗചത്തിലെ പ്രധാന കാര്യങ്ങളാണ്. ഇപ്പം മലം, മൂത്രം, ഓരോ വീട്ടിലും ഉണ്ടാകുന്ന പച്ചക്കറികളും മറ്റും അരിഞ്ഞ് വരുന്ന വേസ്റ്റുകൾ, മാംസപദാർത്ഥങ്ങളുടെ വേസ്റ്റുകൾ, പാചകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളുടെ വേസ്റ്റുകൾ, ഇവയൊക്കെ തന്നെ ജനസംഖ്യയുടെ ആനുപാതിക തലത്തിൽ നോക്കിയാൽ വളരെ വിപുലമാണ്. അപ്പോൾ മലിന വസ്തുക്കളുടെ നിർമ്മാർജ്ജനം തന്നെ പരിസ്ഥിതി ശൗചത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവയൊക്കെ ഗവൺമെൻറ്റുകൾ ഏറ്റെടുത്തോ, ഇവയൊക്കെ സാമൂഹിക സംഘങ്ങൾ ഏറ്റെടുത്തോ, ഇവയൊക്കെ തൊഴിലാളികളെ ഏൽപ്പിച്ചോ പൂർണ്ണതയിൽ വരുത്തുക പ്രയാസവുമാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയും അവനെ ചുറ്റിപ്പറ്റി വരുന്ന മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനത്തിൽ സാമൂഹിക അവബോധത്തോടുകൂടി അത്യന്തം ശ്രദ്ധാലുവായി എങ്കിൽ മാത്രമേ വൈയക്തികവും സാമൂഹികവുമായ സ്വാസ്ഥ്യം നമുക്ക് നേടുവാനും നിലനിർത്തുവാനും